ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് മരോട്ടിച്ചാൽ. ഇന്ന് അത്യാവശ്യമായിട്ട് തൃശ്ശൂർ ടൗൺ വരെ ഇന്ന് വന്നതാണ്. ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തേണ്ട ഒരാവശ്യമുണ്ട് എനിക്ക്. അപ്പോൾ തോന്നി എന്തായാലും ഒരു കവിത നിങ്ങൾക്ക് വേണ്ടി ആലപിക്കാൻ തോന്നി. വണ്ടിയുടെ ഡോറൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു കവിത ആലപിക്കുകയാണ്. അടച്ചിട്ട കാരണം ചുറ്റുള്ളവർക്കൊന്നും ശല്യം ഉണ്ടാവില്ല, ഇത്തിരി ഒച്ചയിൽ പാടിയാലും. അപ്പോൾ കവിതയിലേക്ക് പോകാം. കവിത രാവണപുത്രി. വയലാർ രാമവർമ്മ എഴുതി മധുസൂദനൻ നായർ ആലപിച്ച് മനോഹരമാക്കിയ ഒരു കവിതയാണ് രാവണപുത്രി. നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് ചൊല്ലി നോക്കുകയാണ്. കവിതയിലേക്ക് പോകാം. കവിത രാവണപുത്രി. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. യുദ്ധം കഴിഞ്ഞു, കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചു രണാങ്കണം. രക്തമൊഴുകിത്തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരസഞ്ചയങ്ങളിൽ തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടകുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണൻ ഉള്ളിലൊരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മണിച്ചിലമ്പും കെട്ടി ഓടി നടക്കുന്നു പിന്നെയും മൈഥിലി. പണ്ടു വനാന്തര വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. അന്നാദ്യമെത്തിപ്പിടിച്ച് കശക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അന്നാക്രമിച്ചു. തളച്ചിടാനാവാത്ത തന്നഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവന്യായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിയിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോര ശാപമോർത്ത് നടുങ്ങി ദശാനനൻ. രക്തഫണങ്ങൾ വിതുർത്തുലഞ്ഞാടുന്നു പൃഥ്വിൻ പേരില ക്രുദ്ധശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന്നു കൊണ്ടതാണ് അമ്പുകൾ പോൽ ആ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞു പോയി രാവണൻ. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണ് മൈഥിലി. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയൊഴുക്കി ജലധിയിൽ. തൻ്റെ മനസ്സിൻ തിരകളിൽ മുങ്ങിയും പൊങ്ങിയും അപ്പൈതലെങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും
ജീവിത വീണ മുറുക്കി വലിച്ചു പൊട്ടിച്ച നാൾ, എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ നാരദൻ പുത്രിയെപ്പറ്റി പറഞ്ഞ നാൾ, തന്നുള്ളിൽ ഒന്നാമതുണ്ടായ മോഹമാണ്. ഒന്ന് മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്ന് മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിൽ ഒരച്ഛൻ്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം ചാർത്തി നിന്നീടിലും, ചന്ദ്രിക ചന്ദനം ചാർത്തി നിന്നീടിലും, പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നീടിലും, ഇങ്കു ചോദിച്ച് മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും, ശ്ലഷ്ണശിലാമണിഹർമ്മ്യത്തിൽ മാദക സ്വപ്നമയ ഹംസതൂലികാശയ്യയിൽ മല്ലീശ്വരൻ്റെ പുതിയ പൂവമ്പുമായി മണ്ഡോദരി വന്നടുങ്ങിക്കിടക്കിലും, കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പ് കിലുക്കും കുമാരിക. കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പ് കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവുപോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനെ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പകവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ, നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ, പുഷ്പകവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ, നിന്നെ അശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ, എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ, എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ, എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ. യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് തൻ പുത്രിയെ കണ്ടതാണന്ത്യ സന്ദർശനം. യുദ്ധത്തിനിന്നലെ പോരും വഴിക്ക് തൻ പുത്രിയെ കണ്ടതാണന്ത്യ സന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാൽ പിടിച്ചെല്ലാം പറഞ്ഞ് മടങ്ങിത്തിരിക്കവേ, തൻ നെഞ്ചിൽ വീണ കുമാരിതൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാർക്കുകയാണ് ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്ക ശിരസ്സുമുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂട ശൈലങ്ങളിൽ, പ്രേതപ്പറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നിദുഷ ശുക്രതാരകം. ദാശരഥിധൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖുലി. ദാശരഥിധൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖുലി. മന്ത്രപടഹധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ.
മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി, വിട തരൂ പോട്ടെ ഞാൻ. മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ വൈകി, വിട തരൂ പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ. കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു കവിതയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ ഗുഡ് ബൈ.